ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് മൈ ന്യൂ റെസിപ്പി. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് വെച്ചിട്ടുള്ള 3 ഐറ്റമാണ്. ഹെൽത്തി ഫുഡാണ്. മൈദ ഇതിൽ ഒട്ടും ഉപയോഗിച്ചിട്ടില്ല. ഞാനിത് കുറേ കാലങ്ങളായി മൈദ ഉപയോഗിക്കാണ്ട് ഇത് 3 ഉണ്ടാക്കുന്നത്. ചില ആൾക്കാർക്ക് അപ്പോൾ ഡൗട്ട് തോന്നും, മൈദ ഉപയോഗിക്കാണ്ട് ഇതൊക്കെ സോഫ്റ്റായി കിട്ടുമെന്ന്. പക്ഷെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കാം എങ്ങനെയാണ് നമുക്കിത് ഉണ്ടാക്കലെന്ന്. അതിനായിട്ട് ഫസ്റ്റ് വേണ്ടത് ഈസ്റ്റ് ഒരു 5 മിനിറ്റ് പാലിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക വേണ്ടത്. ഈസ്റ്റ് ഒരു 3/4 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂണ് ഉപ്പ്, 1 ടീസ്പൂണ് പഞ്ചസാര. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ മാവ് എത്രയാണ് എടുക്കുന്നത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 2.5 കപ്പ് ഗോതമ്പ് മാവാണ് എടുക്കുന്നത്. അതിന് കണക്കായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ബാക്കിയുള്ളതും കൂടി ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് നിങ്ങളിപ്പോൾ കുറച്ചെടുക്കും, ചിലപ്പോൾ ഇത് കൂടിയെടുക്കും. അതിനനുസരിച്ച് ഒന്ന് മാറ്റണം. അപ്പോൾ ഈസ്റ്റും പഞ്ചസാരയും ഉപ്പും കൂടി ഞാനൊരു ബൗളിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വെക്കുക. അതിന് ശേഷം നമുക്ക് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. 2.5 കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുത്തിട്ട് പാലൊഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. ഇതിനായിട്ട് എനിക്ക് വേണ്ടി വന്നിട്ടുള്ളത് 2 കപ്പ് പാല്, ഏകദേശം 2 കപ്പ് ഫുള്ളായി വേണ്ട, 2 കപ്പ് ഏകദേശം ആയിട്ടുണ്ട്. ഒഴിച്ച് നല്ല പോലെ തന്നെ കുഴച്ചെടുത്തിട്ട് അവസാനമായിട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച്, ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അവിടെ ഒരു 4-5 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഞാനിത് നൈറ്റിലേക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കുഴച്ച് വെച്ചത് ഉച്ചക്കാണ്. അപ്പോൾ നൈറ്റ് ആയപ്പോഴേക്കും നോക്കിയപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് നൈറ്റിലുള്ള സീന്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയ ഗോതമ്പ് മാവ്. ഇത് വെച്ചിട്ട് ഞാൻ ഇത് 3 പാർട്ടീഷനാക്കുകയാണ്. നമ്മൾ 3 അപ്പമല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ 3 പാർട്ടീഷൻ ചെയ്തിട്ട് 1 ബട്ടൂരക്കും 1 കുൽച്ചയ്ക്കും 1 അതുപോലെ തന്നെ നമ്മുടെ കുബൂസിന് വേണ്ടി മാറ്റി വെച്ചു. ഫസ്റ്റ് ഞാൻ കുൽച്ചയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി കട്ട് ചെയ്ത് വെച്ച മാവ് എടുത്തിട്ട് ഒന്നും കൂടി ഞാനൊന്ന് കുഴച്ചെടുത്ത് സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി ഈ പാർട്ടീഷൻ ചെയ്തെടുത്ത മാവ് 3 കുൽച്ചക്കാണ് എനിക്ക് എത്തിയിട്ടുള്ളത്. ഇനി മല്ലിയിലയും അതുപോലെ തന്നെ കറുത്ത എള്ളും ആവശ്യമാണ്. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം കറുത്ത എള്ള മേലെ ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതൊന്നുകൂടി ഒന്ന് നല്ലപോലെ തന്നെ പ്രസ് ചെയ്ത് പരത്തി കൊടുക്കുക. അങ്ങനെ ഞാൻ 3 കുൽച്ചയും ഇവിടെ പരത്തിയെടുക്കുകയാണ്. വീറ്റ് കുൽച്ച ഞാൻ ഫുള്ളായിട്ട് പരത്തി വെച്ചിട്ടുണ്ട് അവിടെ. ഇനി ഞാൻ ബട്ടൂരയാണ് ഉണ്ടാക്കുന്നത്. ബട്ടൂരക്കുള്ള മാറ്റിവെച്ച മാവെടുത്തിട്ട് സോഫ്റ്റാക്കി കുഴച്ചെടുത്തു. എന്നിട്ടത് കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ടിത് ഓരോ ബോളാക്കി എടുക്കുകയാണ്. എന്നിട്ട് പരത്തിയിട്ട് റൗണ്ടിൽ പരത്തിയിട്ട് നേരെ ഹാഫാക്കി മാറ്റിയിട്ട് ആ ഒരു ഷേപ്പിലാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അങ്ങനെ ഞാൻ ബട്ടൂരയൊക്കെ പരത്തി ഞാൻ ആ പറഞ്ഞ ലെവലിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുബൂസാണ് ഉണ്ടാക്കേണ്ടത്. കുബൂസും കുറച്ച് നേരിയതായിട്ട് പരത്തിയെടുക്കുക. കുബൂസും കൂടി പരത്തിയിട്ട് ഞാൻ ചുടുന്നത് കാണിച്ചു തരാം.
കുറച്ച് നേരിയതായിട്ട് തന്നെ പരത്തിയെടുക്കാനും നോക്കുക. അങ്ങനെ ഞാനിവിടെ കുബൂസും കൂടി പരത്തിയെടുക്കുകയാണ്. കുബൂസും കൂടി പരത്തിയതിന് ശേഷമാണ് മൂന്നൊന്നിച്ച് ചെയ്തതിന് ശേഷമാണ് ചുട്ടെടുക്കുന്നത്. ബട്ടൂര സെപ്പറേറ്റ് നമ്മൾ എണ്ണയിൽ എടുക്കേണ്ടതല്ലേ. ബാക്കി രണ്ടും ഒരു പാത്രം തന്നെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കുബൂസും കൂടി പരത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുൽച്ചയാണ് ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. കുൽച്ച ഇട്ട് കൊടുത്ത് അത് ചപ്പാത്തിയൊക്കെ ഒരു ചുട്ടെടുക്കുന്ന ഒരു ലെവലിൽ തന്നെ ചുട്ടെടുക്കുക. തിരിച്ചിട്ടതിന് ശേഷം കുറച്ച് ബട്ടർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ പീസ് ബട്ടർ മതി. ബട്ടർ ഇഷ്ടമില്ലാത്തവർ അതുപോലെ തന്നെ കയ്യിലില്ലാത്തവർ ഓയിൽ, ഏതെങ്കിലും ടൈപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്തായാലും എന്തെങ്കിലും ഒന്ന് ഓയിലായിട്ട് എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ആ ഒരു ഓയിലി ഇത് വരുമ്പോഴാണ് ഇത് കറക്റ്റ് ആ ഒരു കാണാൻ തന്നെ ഒരു രസം ഉണ്ടാവുക. അല്ലെങ്കിൽ ഓയിലൊന്നും ചെയ്ത് കൊടുക്കുന്നില്ലെങ്കിൽ നമ്മൾ സാധാരണ ഒരു കുബൂസ് വയ്ക്കുന്ന ആ ഒരു ലെവലിൽ തന്നെയാണ് ഉണ്ടാവുക. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നല്ല പോലെ തന്നെ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. മൈദമാവിൽ ഉണ്ടാക്കുന്നവരൊക്കെ ഒന്ന് ഗോതമ്പ് മാവിലും കൂടി ട്രൈ ചെയ്ത് നോക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടി ഒന്ന് ഹെൽപ്പ് ആവാൻ വേണ്ടിയിട്ടല്ലേ, കാണാൻ ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതും നിങ്ങളെ മുന്നിലൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് മൂന്നും ചുട്ടെടുത്തതിന് ശേഷം ഈ ഓയിലൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിൽ തന്നെ കുബൂസും കൂടി ചുട്ടെടുക്കാം. കുബൂസിൽ ഓയിലൊന്നും തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പ്ലെയിൻ ആയിട്ട് തന്നെ നമ്മൾ ചുട്ടെടുക്കുകയാണ്. കുൽച്ച ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ കുബൂസ് ഫസ്റ്റ് ഇട്ട് കൊടുത്ത പാടന്നെ അത് പൊന്തി വരുന്നത് നിങ്ങൾ കാണുന്നില്ലേ. ഇനി നമുക്ക് ബട്ടർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഓയിൽ തിളച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ബട്ടൂര ഇട്ട് കൊടുത്തു. ബട്ടൂര ഇട്ട് കൊടുത്തിട്ട് ഇതാ പൊന്തി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ പരത്തി വെച്ച ബട്ടൂരയും കൂടി ചുട്ടെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ 3 ഗോതമ്പ് റെസിപ്പിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ സൈഡ് ഇതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് ബട്ടർ ചിക്കൻ ഗ്രേവിയാണ്. അടിപൊളി ടേസ്റ്റുള്ള ഈ ബട്ടർ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ ഈ റെസിപ്പി മുഴുവനായി കണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
വളരെ സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് മൂന്നും. അപ്പോൾ ഇതാ ഞാനിതൊക്കെ ഒന്ന് പൊട്ടിച്ച് കാണിച്ച് തന്നിട്ടുണ്ട് നിങ്ങളുടെ മുന്നിൽ. ഇത് കുബൂസ് കുൽച്ച ഫസ്റ്റായിട്ട് പൊട്ടിച്ച് കാണിച്ചു തന്നു. അതുപോലെ ഇതാ ബട്ടൂരയും കൂടി ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഒരു 350 ഗ്രാം ചിക്കൻ ഉണ്ടാവും ഇതിൽ. ഞാൻ ഗ്രാം അളവൊന്നും നോക്കിയിട്ടില്ല, ഒരു ഏകദേശ കണക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് പറയുന്നതാണ്. അത് എല്ലില്ലാതെ തന്നെ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്, കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് ലെമൺ ജ്യൂസ് ഒഴിച്ചെടുക്കുക. പൊടി 1 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1/4 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്, ഗരം മസാലപ്പൊടി 1 ടേബിൾ സ്പൂണ്, തൈര്, അതുപോലെ കുറച്ച് കസൂരി മെത്തിയാണ് നമുക്കിതിലേക്ക് ആവശ്യം. തൈര് നമ്മൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. തൈര് ചേർത്താൽ കൂടുതൽ സോഫ്റ്റായി കിട്ടും ചിക്കനെ. അപ്പോൾ നമ്മൾ കസൂരി മെത്തി സ്കിപ്പ് ചെയ്യാതെ ചേർക്കണം. ബട്ടർ ചിക്കൻ്റെ സ്പെഷ്യൽ ടേസ്റ്റ് കൊണ്ടുവരുന്നത് നമ്മുടെ ഈ കസൂരി മെത്തിയാണ്. അപ്പോൾ അത് എന്തായാലും അവോയ്ഡ് ചെയ്യരുത്. ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. കൈവച്ച് തന്നെ മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അരമണിക്കൂർ, കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുക. കൂടിയാൽ കുഴപ്പമൊന്നുമില്ല. അരമണിക്കൂർ ശേഷം നമുക്ക് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചിക്കനും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. സാധാ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. സൺഫ്ലവർ ഓയിൽ, അതുപോലെ പാം ഓയിൽ, അതൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ഡീപ്പ് ഫ്രൈ ആയിട്ട് കിട്ടണ്ട, ഇത് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇത് ഏകദേശം ഇവിടെ എനിക്ക് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് കോരി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാൻ ആ പാത്രം ഒന്ന് ക്ലീൻ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്രേവി ഉണ്ടാക്കുന്നതിൽ എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് ബട്ടർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 10 കാഷ്യൂ നട്ട്സ്, 10 ബദാം എടുക്കാം. ബദാം മസ്റ്റൊന്നല്ല, എടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. പക്ഷെ ഞാനിവിടെ കാഷ്യൂ നട്ട്സ് മാത്രമേ എടുക്കുന്നുള്ളൂ, ബദാം എൻ്റെ കയ്യിലില്ല. ബദാം ഇല്ലാത്ത കാരണത്താലാണ് ഞാൻ കുറച്ചുകൂടി അധികം കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുള്ളത്. ബദാം ഉണ്ടെങ്കിൽ അത് കുതിർത്ത് തൊലി കളഞ്ഞതിന് ശേഷം കാഷ്യൂ നട്ട്സ് ഇടുന്നതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. അതൊന്ന് റോസ്റ്റായി കിട്ടിയ ശേഷമാണ് നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും തക്കാളിയും ഇട്ട് കൊടുക്കേണ്ടത്. ഉള്ളി ഒരു വലിയ 3 ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ 2 വലിയ തക്കാളിയും എടുത്തിട്ടുണ്ട്. ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിയുടെയും തക്കാളിയുടെയും അളവ് കൂട്ടിക്കൊടുക്കാം. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഒന്ന് വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യാം. നമുക്ക് അത് അരച്ചെടുക്കാനുള്ളതാണ്. വേവിച്ച് കൊടുത്തതിന് ശേഷം അതുപോലെ നല്ല പോലെ ഉടഞ്ഞു കിട്ടിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഞാൻ ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് വീഡിയോ ഓണാക്കാൻ വിട്ടുപോയതാണ്. അതും കൂടി ഒന്ന് ചേർക്കാനായിട്ട് നോക്കുക. അതിനുശേഷം അടച്ചു വെച്ചിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കുക നമ്മുടെ തക്കാളിയും ഉള്ളിയും. എനിക്കിത് ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഈ 2 പൊടികളും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടിയാൽ നമ്മൾക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് ടോട്ടലി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് ചൂടാറാനായിട്ട് വെച്ച് കൊടുക്കാം. ചൂടാറിയിട്ട് മാത്രമേ ഇത് അരച്ചു കൊടുക്കാൻ പാടുള്ളൂ. ചൂടാറുന്നതിന് മുമ്പേ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ അരക്കുമ്പോഴേ നമ്മുടെ മിക്സിയുടെ ടോപ്പ് അങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. എനിക്ക് പലപ്പോഴും, ഇപ്പോഴല്ല, കുറച്ച്
എക്സ്പീരിയൻസ് ഒക്കെ ആവുന്നതിന് മുമ്പ് എനിക്ക് പലപ്പോഴും അത് പറ്റിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അതൊന്ന് കെയർ ചെയ്ത് ചെയ്യുക. ചൂടാറിയതിന് ശേഷം മാത്രമേ, ഇതല്ല ഇനി എന്ത് തന്നെ അരച്ചെടുക്കുന്നതാണെങ്കിലും ചൂടാറിയതിന് ശേഷം മാത്രം അരച്ചെടുക്കാനായിട്ട് നോക്കുക. ഇനി ഇത് നമുക്ക് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഇട്ട അത്ര അളവ് ബട്ടർ വേണ്ട, അതിലും നേരെ പകുതി ബട്ടർ ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഈ അരച്ചെടുത്ത പേസ്റ്റ് ഒന്ന് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ വേറെ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, തിളച്ച് വരുമ്പോൾ മേലോട്ട് ഇങ്ങനെ ബബിൾസ് ഇങ്ങനെ പൊട്ടിത്തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതായത് കാണുന്നത് പോലെ. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുക. ഫ്ലെയിം കുറച്ച് വെക്കുമ്പോൾ ഇങ്ങനെ പറ്റൂല. അപ്പോൾ നമ്മൾ ഫ്ലെയിം എപ്പോഴും കുറച്ച് വെക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് തിളച്ച് കിട്ടേണ്ടത്. അപ്പോൾ ഒന്ന് കുറച്ച് ദൂരത്തേക്കൊന്നും മാറി നിൽക്കേണ്ടതാണ്. മൊത്തത്തിൽ ഇങ്ങനെ സ്പ്രെഡായി ഇങ്ങനെ തെറിച്ച് പോവും. ആ ഒരു തിള വരുന്ന സമയത്തൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, എന്നാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് കിട്ടിയാൽ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ആ ഒരു ചിക്കനും ഈ അരച്ച ഈ മിക്സും നല്ല പോലെ തന്നെ ഒന്ന് തിളച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ, ചിക്കനിലെ ടേസ്റ്റൊക്കെ ഈ ഒരു കറിയിലേക്ക് ഇറങ്ങാനായിട്ട് ചിക്കൻ ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് കിട്ടിയാൽ നമുക്ക് 1/4 കപ്പ് ഫ്രഷ് ക്രീം ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഞാനിത് അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഞാൻ ഇതുപോലെ ഫ്രഷ് ക്രീം ഒഴിച്ച കറിക്കൊക്കെ ഞാൻ അമൂലിൻ്റെ തന്നെയാണ് എടുക്കാറുള്ളത്. ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില അതുപോലെ തന്നെ ഈ ടൈമിൽ തന്നെ കുറച്ച് കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റിൽ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടിയിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വേറൊരു റെസിപ്പിയുമായി കാണുന്നവരെ എല്ലാവരോടും ബൈ.